വെൽക്കം ബാക്ക് ടു മൈ ചാനൽ വണ്ടർലാൻഡ് ഓഫ് ജാൻ. ഞാനിന്ന് വന്നിരിക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രഞ്ച് ഫ്രൈസിന്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ വീഡിയോ ലോങ് ആക്കണമെങ്കിൽ നമുക്കൊരു തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു വലിയ പൊട്ടറ്റോ ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസിന്റെ രൂപത്തിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക, കാരണം അതിന്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോവാനാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു 1/2 ടീസ്പൂൺ 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും വേണം. പിന്നെ ഇതൊക്കെ ഒന്ന് ബാറ്ററായി കലക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും വേണം. നമുക്കിവിടെ തന്നെ വെളിയിലോട്ട് പോകാം. ഞാനിപ്പോൾ നമ്മളിനി പൊട്ടറ്റോ വേവിക്കാൻ പോവാണ്. അപ്പോൾ ഞാനൊരു പോണിയുടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് വെള്ളമാക്കിയിട്ട്. തിളച്ച് വരുമ്പോൾ നമ്മുടെ പൊട്ടറ്റോസ് ഇതിലേക്ക് വെള്ളം വാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു 3/4 വേവായാൽ മതി, അധികം വേവണ്ട. നമ്മുടെ പൊട്ടറ്റോസ് ഇതിൽ കഴിഞ്ഞിട്ട് ഒരു 15 to 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇതൊരു 3/4 വേവായാൽ മതി, അധികം വേവേണ്ട. ഇനി നമുക്കിതൊന്ന് വെന്തിട്ട് വരാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ്, പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1/2 ടേബിൾ സ്പൂണിൻ്റെ അളവാട്ടോ, അത് ഞാൻ 4 വട്ടമായിട്ട് ചേർത്തത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ അവിടെ ഇതൊരു 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ഉപ്പാണ്, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കാം. ഇത് നല്ല പോലെ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആണ് കേട്ടോ വേണ്ടത്. നല്ല ലൂസ് ആവാൻ പാടില്ല, എന്ന് വെച്ചാൽ നല്ല ടൈറ്റ് ആവാൻ പാടില്ല. നമുക്ക് ഇത് ഫ്രഞ്ച് ഫ്രൈസിന്റെ പൊട്ടറ്റോ മുക്കുമ്പോൾ അധികം അങ്ങോട്ട് പിടിക്കാൻ പാടില്ല, ലൈറ്റ് കോട്ടിങ് മാത്രമേ നമുക്ക് ഉണ്ടാവാൻ പാടുള്ളൂ. വെള്ളം ചേർത്തിട്ട് ഇളക്കാം, കട്ട കൂടാണ്ട് മിക്സ് ചെയ്തെടുക്കൊരു ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു. ഇതുപോലെ കാശ്മീരി ചില്ലി പൗഡർ മതിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു. ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് നമ്മുടെ ബാറ്ററിന് വേണ്ടത്. നല്ല തിക്കാവാനും പാടില്ല, എന്ന് വെച്ചാൽ നല്ല വെള്ളം പോലെ ആവാനും പാടില്ല. ഒരു ലൈറ്റ് കോട്ടിങ് മാത്രമേ നമ്മുടെ പൊട്ടറ്റോയിൽ പിടിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് പൊട്ടറ്റോ എന്തായി നോക്കിയാലോ. അപ്പോൾ ഇതൊരു പകുതി വേവായിട്ടുള്ളൂ, ഇനി കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. അത് നമ്മൾ അമർത്തുമ്പോൾ അതൊന്നിങ്ങനെ കട്ടായി പോകണം. ആരെയൊക്കെ നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ കട്ടായി പോകണം, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് കണ്ട് ഇതുപോലെ ഒന്നിങ്ങനെ അമർത്തുമ്പോൾ കട്ടായി പോകണം. അത്രയ്ക്കുള്ളൊരു വേവാണ് വേണ്ടത്. ഇനി നമുക്കൊന്ന് 3/4 വേവാവട്ടെ. നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊട്ടറ്റോസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിനുശേഷം ചൂടാറിയതിനു ശേഷം മാത്രമേ നമ്മുടെ ബാറ്ററിൽ മുക്കാൻ പാടുള്ളൂ. ഞാനൊരു പൊട്ടറ്റോ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇത് മുക്കിയെടുക്കുകയാണ്. ഒരു മെല്ലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്ട്രെയിനർ ഉണ്ടെങ്കിൽ അതിൽ വയ്ക്കാവുന്നതാണ്. ഇതുപോലത്തെ ഒരു കോട്ടിങ് മാത്രമേ നമുക്ക് നമ്മുടെ പൊട്ടറ്റോയിൽ കിട്ടാൻ പാടുള്ളൂ. ഇതല്ലാതെ ഞാൻ ഡിപ്പ് ചെയ്തെടുക്കട്ടെ. ഞാൻ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഓരോന്ന് ഇട്ട് കൊടുക്കാം ഇതിലോട്ട്. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് നമ്മുടെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്താക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Till then, bye bye, take care, love you all. Thank you for watching.